നമസ്കാരം. കേരളത്തിൽ അങ്ങോളമിങ്ങോളം കേരളീയ പ്രക്ഷോഭം ആളിക്കത്തുമ്പോൾ ജനങ്ങൾ ഒന്നടങ്കം പിണറായി സർക്കാരിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും എല്ലാം ശാപം പിണറായി സർക്കാരിനെ വേട്ടയാടുമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളീയനെതിരെ സമരമുഖത്തെത്തിയ സ്ത്രീകൾ ചങ്കുപൊട്ടി കേരള മുഖ്യനെതിരെ പറയുന്ന വാക്കുകൾ കേട്ടു നോക്കൂ. വിശന്ന് പൊരിഞ്ഞവന് മുന്നിൽ അപ്പക്കഷ്ണം എന്ന പോലെ കൊറോണ പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞവർക്ക് മുന്നിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച ഭക്ഷ്യധാന്യ കിറ്റ് കേരള സർക്കാരിൻ്റെതെന്ന് വീമ്പ് കാട്ടി എറിഞ്ഞു കൊടുത്തപ്പോൾ വിശപ്പകറ്റിയവനോടുള്ള നന്ദി എന്നോണം തെറ്റിദ്ധരിക്കപ്പെട്ട സാധു മലയാളികൾ വോട്ട് നൽകി വിജയിപ്പിച്ച സഖാവ് വിജയൻ ഇന്ന് അവരുടെ കിടപ്പാടം തന്നെ തട്ടിയെടുക്കാൻ ഒരുങ്ങുമ്പോൾ ജനങ്ങൾ പരിസരം മറന്ന് പ്രതിഷേധ മുഖത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണിത്. പറയുന്നത് ഒരു മുഖ്യമന്ത്രിയോടാണെന്ന് പോലും ഓർക്കാതെ അസഭ്യവർഷം ചൊരിയാൻ തക്ക കലുഷിതമായി അവരുടെ മനസ്സുകൾ മാറിയെങ്കിൽ അതിൻ്റെ കാരണക്കാർ നമ്മുടെ സർക്കാരും ഭരണാധികാരിയും തന്നെയാണെന്ന് നിസ്സംശയം പറയാനാവും. കഴിഞ്ഞ ദിവസം കോട്ടയം മാടപ്പള്ളിയിൽ നടന്ന സംഘർഷം സമാനതകളില്ലാത്ത ക്രൂരത തന്നെയായിരുന്നു. സ്ത്രീകളെപ്പോലും പുരുഷ പോലീസുകാർ നിരത്തിലൂടെ വലിച്ചിഴച്ച കാഴ്ചയും സ്വന്തം അമ്മയെ വലിച്ചിഴക്കുന്നത് കണ്ട് വിങ്ങിപ്പൊട്ടിയ കുഞ്ഞിൻ്റെ മുഖവുമെല്ലാം മനസാക്ഷിയുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാനാവില്ല. കാലങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കിടപ്പാടം സംരക്ഷിക്കാനാണ് അവർ ഓരോരുത്തരും സമരത്തിനിറങ്ങിയത്. എന്നാൽ ന്യായം അവരുടെ ഭാഗത്തായിട്ട് പോലും ഇപ്പോൾ അവർക്കെതിരെയാണ് നിയമം നിലകൊള്ളുന്നത്. അമ്മയെ വലിച്ചിഴച്ചപ്പോൾ പേടിച്ചു കരഞ്ഞതിന് കുഞ്ഞിനെ സമരമുഖത്ത് കൊണ്ടുവന്നു എന്നാരോപിച്ച് ആ അമ്മയ്ക്കെതിരെ കേസെടുക്കാനാണ് പോലീസ് ധൃതി കാട്ടിയത്. മയക്കുമരുന്ന് കേസിൽ പാർട്ടി സെക്രട്ടറിയുടെ മകനെ ED അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ വീട്ടിലെ കുഞ്ഞുങ്ങൾ ബിസ്ക്കറ്റ് തിന്നുന്നില്ല എന്ന് പറഞ്ഞ് ഓടിയെത്തിയ ബാലാവകാശ കമ്മീഷന് പക്ഷെ കോട്ടയത്തേക്കുള്ള വഴി അറിയാതെ പോയി. അമ്മയെ പോലീസ് വലിച്ചിഴക്കുന്നത് നോക്കിയ നിസ്സഹായയായി നിന്ന ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ തീരാനോവായി അവശേഷിക്കുകയാണ്. അമ്മയെ ഇന്ന് തന്നെ കൊണ്ടുവരണമെന്നും കരയുന്നതിനിടെ ആ കുഞ്ഞ് ആവശ്യപ്പെടുന്നുണ്ട്. അന്ന് കോടിയേരിയുടെ കൊച്ചുമക്കൾക്കായി ഘോരഘോരം പ്രസംഗിച്ച ഇവറ്റകളൊക്കെ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കുഞ്ഞിനെ സമരത്തിനെത്തിച്ചു എന്ന് പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ അമ്മയെ ക്രൂശിക്കാൻ വീണ്ടും കൂട്ടുനിൽക്കുന്നു എന്ന് കൂടി ഓർക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. 4 സ്ത്രീകളെ ഉൾപ്പെടെ 23 പേരെയാണ് തൃക്കൊടിത്താനം പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമരത്തിൽ അറസ്റ്റിലായ ജിജി ഫിലിപ്പിൻ്റെ വാക്കുകൾ ഇങ്ങനെ: ആദ്യം മറ്റൊരു സ്ഥലത്താണ് കേരളയിൽ കല്ലിടൽ എന്നാണ് അറിയിച്ചിരുന്നത്. ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് മാടപ്പള്ളിയിലേക്ക് കല്ലിടാൻ ഉദ്യോഗസ്ഥരെത്തിയത്. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പമാണ് പ്രതിഷേധത്തിന് എത്തിയത്. മണ്ണെണ്ണ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ പോലീസ് ആരോപിക്കുന്നത് പോലെ മണ്ണെണ്ണ തങ്ങൾ ഒഴിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ കല്ലിടുകയാണെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് സത്യവുമാണ്. സമരത്തിനിടെ നിലത്ത് വീണ എന്നെ കൈയിനും കാലിനും പിടിച്ച് വലിച്ചിഴച്ചാണ് പോലീസ് കൊണ്ടുപോയത്. ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. ദേഹത്ത് പരിക്കുകളുണ്ട്. കേരളയിൽ വന്നാൽ എൻ്റെ 2 വീടുകളാണ് നഷ്ടമാവുക. ലോണെടുത്തുണ്ടാക്കിയ കടയും നഷ്ടമാകും. എനിക്കെൻ്റെ വീട് വേണം. പിണറായിക്ക് സ്വപ്നമുണ്ടെങ്കിൽ എനിക്കുമുണ്ട് സ്വപ്നം. പിണറായിയുടെ സ്വപ്നം പോലെ തന്നെ എനിക്കെൻ്റെ സ്വപ്നവും സാക്ഷാത്കരിക്കണം. വീടും സ്ഥലവും നഷ്ടമാകുന്നവർക്കുള്ള കോമ്പൻസേഷൻ എനിക്ക് വേണ്ട. ഇനിയും ഉദ്യോഗസ്ഥർ കല്ലിടലിലെത്തിയാൽ തടയാൻ തന്നെയാണ് തീരുമാനമെന്നും ജിജി വ്യക്തമാക്കുന്നു.